na vaansile kunya snanathinai elpichu ee guruvaadu santosham undai devathinte makale youngsters il aarengilum snanam padada irikkunnengi oorthonam amen ee logathinte prabhuvinte paapathinte കർത്തൃത്വത്തിൽ നിന്നുള്ള വിടുതലാണ് ആമേൻ സ്നാനമാകുന്ന യോർദാൻ കടക്കുന്നത്. നമ്മൾ സാമുദായിക സഭകളിൽ ചിന്തിച്ചാൽ മറ്റൊന്നിനും അവർക്ക് പരാതിയില്ല, മുങ്ങാൻ പാടില്ല, കലങ്ങിയതിൽ മുങ്ങിയാലും വേണ്ടില്ല, തെളിഞ്ഞതിൽ മുങ്ങിയാലും വേണ്ടില്ല. നീ ചെങ്കടൽ കടക്കാത്തിടത്തോളം ഫറവോന്റെ രഥങ്ങൾ നശിക്കത്തില്ല. നീ ചെങ്കടൽ കടക്കാത്തിടത്തോളം ആമേൻ സ്തോത്രം ഫറവോന്റെ പവർ നശിക്കത്തില്ല. സ്നാനപ്പെട്ട ദൈവത്തിന്റെ പൈതലെ നിന്റെ മേൽ ദൈവം ചെയ്ത ഏറ്റവും വലിയ പ്രവൃത്തി എന്തെന്നറിയാമോ? ആമേൻ ഈ ജഡത്തിൽ വസിക്കുമ്പോൾ ദുഷ്ട പിശാചിന്റെ കർത്തൃത്വത്തിൽ നിന്ന് അവൻ നിനക്ക് വിടുതൽ തന്നിരിക്കുകയാണ്. അവനെ കഥാവിൽ ആമേൻ കൃപ ലഭിച്ച ദൈവമക്കൾ ഒന്ന് കരമെന്ന് ദൈവത്തിന് ഭാവത്തിലൂടെ കത്തദാസൻ പറഞ്ഞതുപോലെ എന്റെ മുമ്പിൽ അവൻ 10 മിനിറ്റ് ആമേൻ സ്തോത്രം. ഈ സമയം ഞാൻ പേഴ്സണൽ ആയിട്ട് എടുത്താ ബാക്കി 10 മിനിറ്റ് വചനം. ആമേൻ സ്തോത്രം, ദൈവത്തിന് നന്ദി. അവൻ പെട്ടെന്ന് നമുക്കൊരു വാക്യം വായിക്കാം. ആമേൻ 42:5 ഒന്ന് വായിച്ചാട്ടെ. ആമേൻ സ്തോത്രം. ആരെങ്കിലും ഒരാളൊന്ന് വായിച്ച് സഹായിക്കണമേ. 42 സ്വർഗീയപിതാവേ, ഞങ്ങൾ നന്ദി കരയേറ്റുന്നു. അങ്ങയുടെ ജനത്തിനായി സ്തോത്രം, അങ്ങയുടെ മഹത്വമുള്ള സാന്നിധ്യത്തിനായി സ്തോത്രം. കർത്താവേ, ദൈവവചനത്തിനായി സ്തോത്രം. ഞങ്ങൾ ഒരുമിച്ച് അനുഗ്രഹിക്കണം, കൃപയിൽ കാക്കണം, യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ സ്തോത്രം. കർത്താവേ, ഓർത്താൻ ഞാൻ ദൈവത്തിന് നന്ദി കരയേറ്റുന്നു. ഞാൻ ഈ സഭയിൽ വന്നപ്പോഴൊക്കെ ആമേൻ അവസരം തന്നു. എല്ലാവരും നന്ദി. ആമേൻ സ്തോത്രം. ദൈവത്തിന്റെ മക്കളെ, ആമേൻ സ്തോത്രം. ഈ സങ്കീർത്തനം പഠിപ്പിക്കാനൊന്നും സമയമില്ല. കോരഹൂത്രന്മാരുടെ ഒരു സങ്കീർത്തനം എന്നതിൽ എഴുതിയിരിക്കുന്നെങ്കിലും ഭൂരിഭാഗം വരുന്ന വേദ പണ്ഡിതന്മാരുടെ അഭിപ്രായ പ്രകാരം ഇത് ദാവീദ് തന്നെ എഴുതിയ ഒരു സങ്കീർത്തനമാണ്. തൻ്റെ ജീവിതത്തിൻ്റെ സങ്കീർണമായ അവസ്ഥയിലൂടെ കടന്നു പോയപ്പോൾ ഈ സങ്കീർത്തനം രചിക്കുകയും അത് ദേവാലയത്തിൽ സംഗീത സ്തോത്ര സ്തുതിക്ക് ആക്കി വെച്ച കോരഹപുത്രന്മാരെ ഏൽപ്പിക്കുകയും ചെയ്തു. ആമേൻ സ്തോത്രം. ഇവിടുത്തെ ഒന്നാമത്തെ വിഷയം, ആമേൻ സ്തോത്രം, ആരാധന നഷ്ടപ്പെട്ട ദൈവ പൈതൽ. ആമേൻ. ദാവീദിന്റെ വ്യക്തിപരമായ ജീവിതത്തിൽ അത് നിങ്ങൾ സൂക്ഷ്മമായി പഠിച്ചാൽ, അതിൻ്റെ 1 മുതൽ 4 വരെയുള്ള വാക്യങ്ങൾ പഠിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും ഈ ഭക്തന്, ആമേൻ സ്തോത്രം, ആരാധന നഷ്ടപ്പെട്ടു. ഇതിനോടുള്ള ബന്ധത്തിൽ ഇന്നത്തെ പ്രസക്തിയിൽ ദൈവജനത്തോട് ഞാൻ പറയട്ടെ. ആമേൻ സ്തോത്രം. പെന്തക്കോസ്കാരായ നമുക്ക് സംഭവിച്ചിരിക്കുന്നത് എന്തെന്നറിയാമോ? ആമേൻ സ്തോത്രം. നമുക്ക് പണത്തിന്റെ കുറവല്ല, സാഹചര്യത്തിന്റെ കുറവല്ല, നമുക്കെല്ലാം ഉണ്ടെങ്കിലും നമുക്ക് നഷ്ടപ്പെട്ടത് ആമേൻ ആത്മാവിലും സത്യത്തിലുമുള്ള ആരാധനയാണ്. ആമേൻ സ്തോത്രം. ദൈവജനം വളരെ വ്യക്തമായി മനസ്സിലാക്കണമേ. ആമേൻ ആത്മാവിലും സത്യത്തിലുമുള്ള ആരാധന നമ്മുടെ അരുമനാഥൻ പറഞ്ഞത് ആമേൻ ഗമാലിയേലിനോടല്ല, നമ്മുടെ അരുമനാഥൻ പറഞ്ഞത് പത്രോസിനോടല്ല, നമ്മുടെ അരുമനാഥൻ പറഞ്ഞത് ഒരു പരീശനോടല്ല, നമ്മുടെ അരുമനാഥൻ പറഞ്ഞത് ഒരു ന്യായശാസ്ത്രിമാരോടല്ല, തകർന്ന് തരിപ്പണമായ ശബരിയിലെ സ്ത്രീയോടാണ് പറഞ്ഞത്. സ്ത്രീയേ, നീ ആമേൻ വരും നാളിൽ ആത്മാവിലും സത്യത്തിലും ആമേൻ പിതാവിനെ നമസ്കരിക്കേണ്ടത് നാഴിക വരുന്നു. അങ്ങനെയെങ്കിൽ ആമേൻ വിവിധ സമൂഹങ്ങളിൽ നിന്ന് അതത് കാലങ്ങളിൽ വിളിച്ചു ചേർത്ത ദൈവത്തിന്റെ പൈതലേ, ഹല്ലേലൂയ. ആമേൻ, നാം ന്യായ പ്രമാണത്തിന്റെ പിന്തുടർച്ചക്കാരല്ല, നാം പരിശുദ്ധാത്മാവിന്റെ പിന്തുടർച്ചക്കാരായി ആത്മാവിൽ സത്യത്തിൽ ജീവനുള്ള ദൈവത്തെ ആരാധിപ്പാൻ ഈ തലമുറയിൽ തെരഞ്ഞെടുത്ത ജനമെങ്കിൽ ഹല്ലേലൂയ ദൈവത്തെ ആരാധിപ്പാൻ തുടങ്ങ. ആമേൻ. അവസ്ഥയ്ക്ക് ദൈവം മാറ്റം വരുത്തും. ഞാൻ പറയുന്നു, ആരാധിക്കാൻ ഏറ്റവും സാധ്യതയുള്ള ജനം ഇവിടെയുള്ള ജനമാണ്. അതെന്നെ ഭാഷ അങ്ങനെ പറയാം. ഞങ്ങൾക്ക് ജോലി ചെയ്യാനും ഉറങ്ങാനും വലിയ സമയമുള്ളൂ. ജോലി ചെയ്ത് ഉറങ്ങിക്കൂ, അത് കുറഞ്ഞ് കേട്ടു. നിന്റെ വീട്ടിൽ നിനക്ക് ആരാധിക്കാൻ പറ്റത്തില്ല. നിങ്ങളെക്കാൾ കൂടുതൽ വീടുകളിൽ ഉറങ്ങിയ മനുഷ്യനാണ് ഞാൻ അമേരിക്കയിൽ. ഹലോ, കഴിഞ്ഞ 9 മാസം ഹലോ നയാഗ്ര റെയിൻബോ ബ്രിഡ്ജ് തൊട്ട് കാലിഫോർണിയ വരെ സ്വത്രം, ഇപ്പോ കാനഡയിൽ. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ ഭാഷ ശരിക്കും മനസ്സിലായില്ല. നിങ്ങളെക്കാൾ അധികം അമേരിക്കയിലെ മലയാളികളുടെയും അല്പസ്വല്പ സായിപ്പുമാരുടെയും വീട്ടിൽ ഉറങ്ങിയ മനുഷ്യനാണ് ഞാൻ. വീട്ടിൽ ഇതൊന്നും നേരം കിട്ടത്തില്ല, പ്രാർത്ഥിക്കാതെ നേരം കിട്ടത്തില്ല. പിന്നെ എവിടെ ചെയ്യും? ഞാൻ ചെയ്തൊരു കാര്യം പറയാം, ഇതൊന്ന് ആപ്ലിക്കബിൾ ആക്കാൻ ഒരു ജീവിതത്തിൽ. ചുരുങ്ങിയ വർഷം 3/4 മണിക്കൂറെങ്കിലും വണ്ടി ഓടിച്ചല്ലേ ജോലിക്ക് പോകുന്നത്.
നിന്റെ കാറിന്റെ ഇടത്തെ സീറ്റിൽ ഇവിടെ വലത്തെ സീറ്റിൽ വേറെ ആരും കേറ്റരുത്. ഹലോ, ഞാൻ കഴിഞ്ഞ 14 വർഷമായിട്ട് കാർ ഓടിച്ചു പോയി ബൈബിൾ കോളേജ് പഠിപ്പിക്കുന്ന ആളാ. ചുരുങ്ങിയ വർഷം ആഴ്ചയിൽ 4 ദിവസം ഞാൻ കേറ്റിയല്ലേ സെക്കൻഡ് സീറ്റിൽ. കേറുന്ന വഴി ഒരു കാര്യം ചെയ്യും, അവിടെ എന്തെങ്കിലും ഇരിപ്പുണ്ടെങ്കിൽ അതെല്ലാം അങ്ങ് മാറ്റിയിരിക്കും. ഞാൻ പറയുന്നത് എങ്ങനെയാ, പരിശുദ്ധാത്മാവേ അങ്ങ് വന്നുപിടിയിരിക്കാം. ഏ സീറ്റ കാറില് അടഞ്ഞ ഗ്ലാസിനകത്ത് നീ പ്രാന്തനെ പോലെ ആരാധിക്കാൻ തുടങ്ങാം. ആമേൻ. നിന്റെ വണ്ടി മുട്ടുകയല്ല, നിന്റെ വണ്ടി ഒരു വണ്ടിയിലും ചെന്നിരിക്കത്തില്ല, ഒരു സിഗ്നലും തെറ്റത്തില്ല, ഒരു ക്യാമറയും എടുക്കത്തില്ല. ആമേൻ. സ്തോത്രം. നിങ്ങളെല്ലാവരും ബുദ്ധി കൊണ്ടാണോ വണ്ടി ഓടിക്കണേ? ഹലോ ഹലോ, എന്നോട് ക്ഷമിക്കണം. സൈക്കിൾ പഠിച്ച കാലത്ത് എന്നാ പിടുത്തമായിരുന്നു, എന്നാ സൈക്കിൾ പഠിച്ചു കഴിഞ്ഞപ്പോഴോ? സൈക്കിൾ പഠിച്ചു കഴിഞ്ഞ പിന്നെ മസിൽസ് ഉപയോഗിച്ചോളും. ആമേൻ. സ്തോത്രം. ബ്രേക്ക് എവിടെ ബുദ്ധി പറഞ്ഞിട്ടാണോ? ബുദ്ധി പറഞ്ഞ് ബ്രേക്ക് എവിടെ പോയി കഴിഞ്ഞാൽ വണ്ടി ഇടിച്ചിട്ടേ ഒക്കെ പോകും. ബ്രേക്ക് എവിടുന്ന് കാലിന്റെ മസിലോടെ ഓടുന്നത്. അങ്ങനെയാണ് ഇന്ന് തൊട്ട് ഒരു കാര്യം ചെയ്യുക. ആമി സ്തോത്രം. ആ സ്റ്റിയറിംഗ് ഇരുന്നുകൊണ്ട് അന്യഭാഷ പറയാൻ തുടങ്ങിക്കേ. ആ സ്റ്റിയറിംഗ് ഇരുന്നുകൊണ്ട് ദൈവത്തെ ഒന്ന് ആരാധിക്കാൻ തുടങ്ങിക്കേ. ആ സ്റ്റിയറിംഗ് ഇരുന്നുകൊണ്ട് അവൻ ദൈവത്തോട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. നേരം വെളുത്ത് വീട്ടിൽ നിന്ന് വണ്ടി ഓടിക്കാൻ എടുത്തു കഴിയുമ്പോൾ ആമി ആ ഡ്രൈവിംഗിന്റെ സമയം അത്ര എത്തി. ദൈവത്തെ ഒന്ന് ആരാധിക്കാം, ദൈവത്തെ ഒന്ന് സ്തുതിപ്പാ, ദൈവത്തിൽ ഒന്ന് മൗത്ത കൊടുപ്പാൻ തുടങ്ങിക്കേ. അവസ്ഥയ്ക്ക് മാറ്റം വരുന്നത് കാണാൻ കഴിയും. ഞാൻ പലർക്കും വേണ്ടി പ്രാർത്ഥിച്ചു, അയ്യോ മേലുദ്യോഗസ്ഥ ഭയങ്കര പീഡനമാണ്, മേലുദ്യോഗസ്ഥന്റെ വാ അടയ്ക്കാൻ ഒരൊറ്റ മാർഗ്ഗേ ഉള്ളൂ, നീ ഇവിടെ പ്രാർത്ഥിച്ച് കയറ്. ഈ ആരാധനയുടെ കാര്യം പറഞ്ഞപ്പോൾ ഒരു വിഷയം ആമി സ്തോത്രം. ഞാൻ നാട്ടിൽ പറയുന്നു ഇരുന്നുണ്ട് ആമി സ്തോത്രം. 6 ദിവസം ഇഷ്ടംപോലെ പണിയും കൃഷ്ണങ്ങളും വിഷയങ്ങളുമാണ് ആമി സ്തോത്രം. 6ാം ദിവസം കഴിഞ്ഞാൽ അത് ഈ രാവിലെ ഞായറാഴ്ച രാവിലെ എന്ത് ചെയ്യും? ഒരു വലിയ പുളിമുട്ടിയും കോടാലും എല്ലാം ആയിട്ട് പോരുക. എന്തിനാണെന്നറിയാമോ? ആമേൻ. ഇവിടെ ഇട്ട് കീറി കത്തിക്കാനാ. ആമേൻ. ഒന്നും നടക്കില്ല, ഒന്നും നടക്കുകയല്ല. ആമി സ്തോത്രം. ആ കോടാലിയും പുളിമുട്ടി ഇവിടെ വന്ന് അപ്പത്തേനും എന്നെ വേറെ വിഷയം നോക്കി. ഇടയ്ക്ക് ഇച്ചിരി ട്രാഫിക്കോടെ വരുമ്പോൾ ഇവിടെ പാട്ടു ആരാധനയൊക്കെ കഴിഞ്ഞു. ആമി സ്തോത്രം. അത് ആ മൂലെ ചാരി തിരിച്ചു പോകുമ്പോൾ അങ്ങനെ തന്നെ എടുത്തുകൊണ്ട് പോകുന്നു. സന്ധ്യയായി, ഉത്സവമായി, 1ാം ദിവസം വെള്ള പിടിയും കിട്ടുന്നുണ്ട്. ഇന്ന് പകൽ ദൈവവേദനയിൽ ആമേ സ്തോത്രം. നീ ഞായറാഴ്ച അല്ല ആമേ വന്ന, അതായത് മൺഡേ ടു ഫ്രൈഡേ 5 ദിവസത്തെ പണി കഴിഞ്ഞ ഞായറാഴ്ച എന്ത് ചെയ്യണമെന്ന് അറിയാമോ? ആരാധനയ്ക്ക് ഒരുങ്ങാൻ തുടങ്ങാം, ആരാധനയ്ക്ക് ഒരുങ്ങാൻ തുടങ്ങുക. അപ്പൊ ഇതിനകത്തേക്ക് കയറുമ്പോ ഒന്ന് കത്തും. ഇവിടെ കയറിയിട്ട് കത്തിക്കാൻ തുടങ്ങിയ കത്തുകയല്ല ആമേൻ. കത്തുന്ന കൊള്ളി ഒന്നിടണം. കത്തി വരുമ്പോഴേക്കും ആമേൻ ഇവിടെ ആമേൻ പറഞ്ഞിരിക്കും. അതുകൊണ്ട് ഇന്ന് തൊട്ടൊരു കാര്യം എടുക്കുക, പെന്തക്കോസ്റ്റ് ജനം ആരാധനയ്ക്ക് മുമ്പോട്ട് വരിക. ഇവിടെ ആമേൻ സ്തോത്രം. ഈ സംഗീതക്കാരൻ പറയുകയാണെങ്കിൽ 1ാം വാക്യം ഒന്ന് വായിച്ചു. ആമേൻ സ്തോത്രം. മുഴുവൻ ഒന്നും പറയാനുള്ള സമയമില്ല. ആമേൻ സ്തോത്രം. ആ മാൻ നീർത്തോടുകളിലേക്ക് ചെല്ലുവാൻ കാംക്ഷിക്കുന്നത് പോലെ എന്റെ പൊന്നെ മാനെ എന്നാ വെള്ളം കുടിക്കാനാണോ? മാൻ വെള്ളം കുടിക്കാനൊന്നും അല്ല ഈ നീർത്തോട് ചോദിക്കുന്നത്. നമുക്ക് അങ്ങനെയൊക്കെ തോന്നും. അല്ല, ദുഷ്ടമൃഗം അതിന്റെ പുറകെ ഉണ്ട്. കാട്ടിലൊളിച്ചാൽ മണമറിയാറുന്ന ദുഷ്ടമൃഗം അതിനെ ആക്രമിച്ച് കൊല്ലും. ഇന്ന് പകൽ 1-2 ദൂത് ശ്രദ്ധിച്ച് കേട്ടോണേ. ലിയാമോൾ ഇവിടെ പ്രസംഗിച്ചപ്പോൾ ഒരു കാര്യം പറഞ്ഞു. ഈ ലോകം മുഴുവൻ നമ്മളെ നല്ലവരാണെന്നും കൊള്ളാവുന്നും വിശുദ്ധന്മാരാണെന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല കേട്ടോ. അഗ്നിജാലയ്ക്കൊത്ത കണ്ണുകളോടുകൂടി ദൈവത്തിന്റെ മുമ്പിലായിരിക്കുന്നത്, അഗ്നിജാലയ്ക്കൊത്ത ദൈവത്തിന്റെ മണ്ണിന്റെ മുമ്പിലായിരിക്കുന്നത് അവനാണ് നമ്മെ ശോധന ചെയ്യുന്നത്. ലോകത്തിന്റെ സംഭവങ്ങൾ ഗതിവിധികൾ മാറുക. പത്രോസിന്റെ ലേഖനം എടുത്ത് വായിച്ചോണം. ഈ കാണുന്നത് കത്താൻ വേണ്ടി വെച്ചിരിക്കുന്നതാണെങ്കിൽ നീ കത്തിപ്പോകുന്നതിന്റെ ആ ഉടയവനല്ല, നീ കത്താത്തതിന്റെയും നിലനിൽക്കുന്നതിന്റെ ഉടയവനായി മാറണമെങ്കിൽ ഹല്ലേലൂയ, നിന്റെ ആത്മാവിന്റെ ദാഹം എവിടെയായിരിക്കണമെന്ന് അറിയാമോ? ദൈവാത്മാവിലായിരിക്കണം. ആമി സ്തോത്രം. ഈ മാനോട് ചോദിച്ചാൽ മാൻ പറയും, എങ്ങനെ എനിക്ക് രക്ഷപ്പെടാൻ ഒരൊറ്റ വഴിയേ ഉള്ളൂ.
ആമേൻ. എൻ്റെ പുറകെ ഓടി വരുന്ന ഈ ദുഷ്ട മൃഗത്തിൽ നിന്ന് ദൈവത്തിന്റെ ആത്മനദിയിൽ ഞാനായി തീർന്നാൽ, ദൈവത്തിന്റെ ആത്മനദിയിൽ ഞാനായി തീർന്നാൽ അവൻ എന്നെ തൊടാൻ ഒക്കത്തില്ല, അവൻ എന്നെ മണം പിടിക്കാൻ ഒക്കത്തില്ല, അവിടെ എന്നെ തപ്പി എടുക്കാൻ ഒക്കത്തില്ല. അങ്ങനെയെങ്കിൽ ഇന്ന് പകൽ എന്നെ കേൾക്കുന്ന വാത്സല്യ ദൈവത്തിന്റെ പൈതലെ പരിശുദ്ധാത്മാവിൽ നീ മറയ, പരിശുദ്ധാത്മാവിൽ മറയ, നഷ്ടപ്പെട്ടത് മടക്കി തരുവാൻ എന്റെ ദൈവം വിശ്വസ്തനാണ്. നൂറുകണക്കിന് വിശുദ്ധന്മാരെ കണ്ടു. ഒരു കാര്യം എനിക്ക് മനസ്സിലായി, എല്ലാവരുടെ അകത്തളത്തിൽ ഒരു തേങ്ങനുണ്ട്. അവരെല്ലാം പറയുന്നത് പാഷയെ പഴയതുപോലെ ഒരു അനുഭവം ഇല്ല, പഴയതുപോലെ ഒരു അനുഭവം ഇല്ല. അവൻ ഇവിടെ നോക്കിക്കേ, അവൻ സ്തോത്രം അല്ല, നാലാം വാക്യം പറയുന്നു, ഉത്സവം ആചരിക്കുന്ന പുരുഷാരത്തിന്റെ സന്തോഷവും സ്തോത്രവുമായ സ്വരത്തോടുകൂടെ സമൂഹമധ്യേ ഞാൻ ദൈവാലയത്തിലേക്ക് ചെന്നതോർത്തു എന്റെ ഉള്ളവനിൽ പകരുന്നു എന്ന് പകൽ ദൈവത്തിന്റെ വൈതലേ ഞാനും നിങ്ങളും ആ രക്ഷിക്കപ്പെട്ട നാളില്, ആ സ്നാനപ്പെട്ട നാളില്, ആദ്യ കൂട്ടായ്മ ആരംഭിച്ച നാളില്, ഇന്ന് ഈ കർത്താവിന്റെ മേശയിലേക്ക് വരുമ്പോ ആദ്യ കർത്തൃമേശ അനുഭവിച്ച ഭയത്തിന്റെ അകത്തുണ്ടോ? ഹല്ലേലൂയാ. തഴക്കവും പഴക്കവും കൊണ്ട് പോകുവാനുള്ള നല്ല ആത്മീയ ജീവിതം. ആരാധനയിലേക്ക് മടങ്ങി വരിക. താഴെ വായിക്കുമ്പോൾ അറിയാം, പ്രാർത്ഥനാ ജീവിതം നഷ്ടപ്പെട്ട ഭക്തൻ, പ്രാർത്ഥനാ ജീവിതം നഷ്ടപ്പെട്ടു. ഇന്ന് രാത്രി ഇന്ന് പകൽ ഞാൻ ഓർപ്പിക്കട്ടെ, നിന്റെ പ്രാർത്ഥനാ ജീവിതം എങ്ങനെയാ, നിന്റെ സ്തോത്രം എങ്ങനെയാ? ആമേ, ഹല്ലേലൂയ. എത്ര പ്രാവശ്യം സ്തോത്രം പറഞ്ഞിട്ടുണ്ട്? മറ്റു ഉദാഹരണം പറഞ്ഞ് എൻ്റെ വാക്കുകളെ അവസാനിപ്പിക്ക. നമ്മള് ഒരാഹാരം ഒത്തില്ലെങ്കിൽ കുറ്റം പറയും. പണ്ടത്തെ അമ്മച്ചിമാരോടൊന്ന് ചോദിച്ചേ, ആ റേഷനരിയിലെ കറുത്ത കല്ലും ആ റേഷനരിയിലെ അമിസ്തോത്രം ആ ഇതൊക്കെ ഒന്ന് പെറുക്കി കളയുമ്പോൾ ആ മാതാപിതാക്കൾ റേഷൻ കടക്കാരുടെയോ സർക്കാരിനെയോ ദൂഷിക്കുകയല്ലേ ചെയ്ത്, അവരുടെ വായിൽ നിന്ന് വന്നത് സ്തോത്രമായിരുന്നു. അതിൻ്റെ പിന്തുടർച്ചക്കാരെ നമ്മൾ മറക്കരുത്, പിന്തുടർച്ചക്കാരെ നമ്മൾ മറക്കരുത്. ഹല്ലേലൂയ. നാറുന്ന അരി അതിൻ്റെ അകത്ത് പുഴുവിറക്കി കളയുമ്പോൾ ആ അമ്മമാർ ആമേൻ നാ റേഷൻ കിടക്കാരനെ കുറ്റം പറഞ്ഞില്ല, അതിന് പകരം മകൻ പറഞ്ഞു ആമേൻ കർത്താവേ സ്തോത്രം, എൻ്റെ മകൽക്കാലം ദൈവത്തിൻ്റെ വൈദനെ രക്ഷാവിഭാവുള്ള വഴി പറഞ്ഞു തരാം. ജീവിതത്തിൻ്റെ വൈതരണികളിൽ, ജീവിതത്തിൻ്റെ പ്രയാസങ്ങളിൽ, ജീവിതത്തിൻ്റെ പ്രതിസന്ധികളിൽ ത്യാഗമല്ല വേണ്ടത്. ആമേൻ ഹല്ലേലൂയ. അവരെ ഇവരെയും കുറ്റം പറയുകയല്ല വേണ്ടത്, അതിനാൽ നീ ഒന്ന് സ്തോത്രം പറയാൻ തുടങ്ങിക്കേ, അതിനാൽ നീ ഒന്ന് സ്തോത്രം പറയാൻ തുടങ്ങിക്കേ. ആമേൻ. അത്ഭുതങ്ങളുടെ ദൈവം അവിടെ ഇറങ്ങി വന്ന് അവൻ നിന്റെ അവസ്ഥ മാറ്റുന്ന ദൈവമാ, നിന്റെ വിശപ്പ് മാറ്റുന്ന ദൈവമാ, നിന്റെ ദാഹം മാറ്റുന്ന ദൈവമാ. ആമേൻ. അപ്പോഴാണ് പറയുവാൻ കഴിയുന്നത്, ഇവിടെ പറയുന്ന വാക്കിന്റെ അർത്ഥമാണ്, എൻ മനമേ നീ വിഷാദിച്ചുള്ളിൽ ഞരങ്ങുന്നതുകൊണ്ട് ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുക, അവൻ എന്റെ മുഖപ്രകാശകനെ ചെയ്യും എന്റെ ദൈവവും എന്നിങ്ങനെ ഞാൻ അവന് പിന്നെയും സ്തുതി പാടും. ഈ വചനാദ്യവുമായി കേട്ടവനമ്മെ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. അവസരം നന്നാക്കത്ത ദാസനോട് സഭയോട് ആമേ നന്ദി പറഞ്ഞു ഇരിക്കുന്നു. നാളെ ഉച്ച കഴിഞ്ഞ് ഞാൻ കൊച്ചിയിലേക്ക് മടങ്ങുന്നു. ദൈവങ്ങളുടെ വലിയൊരു പ്രാർത്ഥന ഒരിക്കൽ കൂടി ചോദിച്ചുകൊണ്ട് തിരുസന്നിധിയിൽ താഴ്ന്നിരിക്കുന്നു. I'm not afraid.